ഹായ്, നമസ്കാരം എല്ലാവർക്കും. എസ് ടി എ ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേരളത്തിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അതും കേരള സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള ജോലികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ അറ്റൻഡ് ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിലേക്കും മറ്റും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരമാകും. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തേത് വരുന്നത് ഗസ്റ്റ് ഇൻസ്ട്രക്ടറുടെ ഒഴിവാണ്. തൃശ്ശൂർ മണലൂർ ഗവൺമെൻറ് ഐ ടി ഐയിൽ എംപ്ലോയബിലിറ്റി സ്കിൽ പഠിപ്പിക്കുന്നതിന് ഗസ്റ്റ് ഇൻസ്ട്രക്ടറുടെ ഒഴിവിലേക്ക് മെയ് 15 ഉച്ചയ്ക്ക് 2 മണലൂർ ഗവൺമെൻറ് ഐ ടി ഐയിൽ വെച്ച് ഇൻ്റർവ്യൂ നടക്കും. വിദ്യാഭ്യാസ യോഗ്യത MBA അല്ലെങ്കിൽ BBA, 2 പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ സോഷ്യോളജി ഓർ സോഷ്യൽ വെൽഫെയർ ഓർ എക്കണോമിക്സ് ബിരുദം, 2 പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ 2 പ്രവൃത്തി പരിചയത്തോടൊപ്പം ബിരുദം, ഡിപ്ലോമയും DGET ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് എംപ്ലോയബിലിറ്റി സ്കില്ലുകളിൽ പരിശീലനവും, അതോടൊപ്പം അപേക്ഷകർ ഇംഗ്ലീഷ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കൂടാതെ ബേസിക് കമ്പ്യൂട്ടർ +2 അല്ലെങ്കിൽ ഡിപ്ലോമ ലെവൽ എന്നിവ പഠിച്ചിരിക്കണം. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാകണം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് 04872620062 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് വാക്ക് ഇൻ ഇൻ്റർവ്യൂ വഴിയാണ് തൃശ്ശൂരിലെ കുടുംബശ്രീ ജില്ലാ മിഷന് കീഴിൽ വിവിധ CDSകളിൽ കമ്മ്യൂണിറ്റി കൗൺസിലറുടെ താൽക്കാലിക ഒഴിവുകളിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ക്ഷണിക്കുന്നുണ്ട്. യോഗ്യതകൾ കുടുംബശ്രീ കുടുംബാംഗങ്ങളായ വനിതകളായിരിക്കണം. സോഷ്യോളജി ഓർ സോഷ്യൽ വർക്ക് ഓർ സൈക്കോളജി ഓർ ആന്ത്രോപോളജി, വുമൺ സ്റ്റഡീസ് എന്നിവയിൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യമാണെന്ന് പറയുന്നുണ്ട്. ജെൻഡർ റിസോഴ്സ് പേഴ്സണായി 3 പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയും ഉണ്ടായിരിക്കുന്നതാണ്. പ്രായപരിധി പറയുന്നത് 45 അപേക്ഷയോടൊപ്പം CDSൻ്റെ സാക്ഷ്യപത്രം, അതുപോലെ പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളും സഹിതം അയ്യന്തോൾ സിവിൽ ലൈൻ ലിങ്ക് റോഡിലെ ഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് ഓഫീസിൽ May 12 വെള്ളിയാഴ്ച രാവിലെ 10 നടക്കുന്ന നേരിട്ടുള്ള ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഫോൺ നമ്പർ 04872362517, 04872382573. അടുത്തത് ഡയാലിസിസ് യൂണിറ്റിലേക്ക് താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. തൃപ്പൂണിത്തുറ ആസ്ഥാന ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് ദിവസവേതനടിസ്ഥാനത്തിൽ ഒരു ക്ലീനിങ് സ്റ്റാഫിനെ നിയമിക്കുന്നു. 10 യോഗ്യത. പ്രായപരിധി 40 കവിയാൻ പാടില്ല. തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിൽ സ്ഥിര താമസമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപ്പോൾ നിശ്ചിത യോഗ്യതയുള്ളവർ May 12 രാവിലെ 11 തിരിച്ചറിയൽ കാർഡ്, യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി വാക്കിൻ ഇൻ്റർവ്യൂവിന് സൂപ്രണ്ടിൻ്റെ ചേംബറിൽ ഹാജരായാൽ മതി. അടുത്തത് ഫാർമസിസ്റ്റ് ഒഴിവാണ്. കോട്ടയം ജില്ലയിലെ സർക്കാർ ഹോമിയോ ആശുപത്രികളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഫാർമസിസ്റ്റ് തസ്തികകളിൽ നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ളവർ 18-40 വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള NCP, CCP എന്നീ കോഴ്സ് പാസ്സായവർക്കാണ് അവസരം. താൽപ്പര്യമുള്ളവർ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകൾ, പകർപ്പുകൾ, തിരിച്ചറിയൽ കാർഡ് സഹിതം നാഗമ്പടം പാലത്തിന് സമീപമുള്ള ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ May 12 രാവിലെ 11 നടക്കുന്ന വാക്കിൻ ഇൻ്റർവ്യൂവിൽ ഹാജരാകണം. അടുത്തത് ഗസ്റ്റ് അധ്യാപക ഒഴിവാണ്.
എറണാകുളം മഹാരാജാസ് കോളേജിലെ ഫിസിക്സ് കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റുകൾ നടത്തുന്ന ബി എസ് സി ഫിസിക്സ് ഇൻസ്ട്രുമെൻറ്റേഷൻ, ബി എസ് സി എൻവയോൺമെൻറ്റൽ കെമിസ്ട്രി എന്നീ പ്രോഗ്രാമുകൾക്ക് വേണ്ടി ഫിസിക്സ്, ഫിസിക്സ് ഇൻസ്ട്രുമെൻറ്റേഷൻ, ഇലക്ട്രോണിക്സ് കെമിസ്ട്രി, എൻവയോൺമെൻറ്റൽ കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം, മിനിമം യോഗ്യത ഉള്ളവർക്ക് ഗസ്റ്റ് അധ്യാപകരുടെ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മെയ് 16 രാവിലെ 10:30 ബന്ധപ്പെട്ട രേഖകളുമായി നേരിട്ട് പ്രിൻസിപ്പാൾ ഓഫീസിൽ ഹാജരാകണം. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് കോളേജ് വെബ്സൈറ്റായ www.maharajas.ac.in എന്ന സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. അടുത്തത് ഫെസിലിറ്റേറ്റർ നിയമനമാണ്. തൃശ്ശൂർ കോടശ്ശേരി പഞ്ചായത്തിലെ രണ്ടുകൈ വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ എച്ചിപ്പാറ എന്നീ സ്ഥലങ്ങളിലെ സാമൂഹ്യ പഠന മുറികളിൽ ഫെസിലിറ്റേറ്റർമാരായി പ്രവർത്തിക്കുന്നതിന് 18-45 ഇടയിൽ പ്രായമുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട BA TTC യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. May 20 മുമ്പായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ +2 ബിരുദം, PG യോഗ്യതയുള്ളവരെ പരിഗണിക്കും. ബയോഡാറ്റയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസർ, പട്ടികവർഗ വികസന ഓഫീസ്, 1-ാം നില മിനി സിവിൽ സ്റ്റേഷൻ, ചാലക്കുടി PO, തൃശ്ശൂർ 68030307 എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ 0480270610 എന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് സെക്യൂരിറ്റി നിയമനമാണ്. പാലക്കാട് ചാലശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ സെക്യൂരിറ്റി തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നുണ്ട്. 8-ാം തരം വിജയിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രായപരിധി 18-55 മധ്യേ ഉള്ളവരായിരിക്കണം. പ്രതിമാസ വേതനം നിങ്ങൾക്ക് 10,000 രൂപ എക്സ് സർവീസ് മാനും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ളവർക്കും മുൻഗണനയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ അസൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം May 10 വൈകിട്ട് 5 നേരിട്ട് നൽകണമെന്ന് സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി സമയങ്ങളിൽ CHC ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 04662256368. ഒരു കാര്യം ശ്രദ്ധിക്കുക, May 10 എന്ന് പറയുന്നത് ഇന്നാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് 5 തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് നേരിട്ട് പോയിട്ട് ബന്ധപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നായതുകൊണ്ട് 5 വരെ ടൈം ഉള്ളൂ. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ, അടുത്തുള്ള ആളുകൾ, ഈ എലിജിബിലിറ്റിയുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേഗം പോയിട്ട് അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് സെറ്റാകും എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല ജോലിയൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.